ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ധ്രുവദേവ് വേൾഡ് മലയാളം റെസിപ്പീസ്. എൻ്റെ പേര് ആശ വിനീത്. ഇന്നിവിടെ വളരെ ഈസി ആയിട്ട് നമുക്ക് മധുരക്കിഴങ്ങും ശർക്കരയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാം. ഇത് മധുരക്കിഴങ്ങ് നോക്കുമ്പോൾ ആൾക്കാരെ വിചാരിക്കും, അയ്യോ ഇതെന്തുട്ടാ മധുരക്കിഴങ്ങ് വെച്ചിട്ട് അത്ര സ്വാദൊക്കെ ഉണ്ടാവുമോ. പക്ഷേ നല്ല സ്വാദാണ്, ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. കുട്ടികളും ഞാനും ഒക്കെ വളരെയധികം കഴിക്കുന്നതാണ്. അപ്പം ഈ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കരയുടെ ടേസ്റ്റ് ചിലവർക്ക് ഇഷ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ പഞ്ചസാര ഉപയോഗിച്ചത് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പനം ശർക്കരയാണ് കേട്ടോ. കുറച്ചും കൂടി കൂടുതൽ ഇത് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടാണ് പനം ശർക്കര ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയറിയാം, അത്രയ്ക്ക് ഗുണങ്ങളാണ് ഉള്ളത്. പിന്നെ ഗോതമ്പ് പൊടിയും ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഈ മധുരക്കിഴങ്ങ് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. പുഴുങ്ങി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാതെ വേണമെങ്കിൽ പുഴുങ്ങാം. അതിനുശേഷം പിന്നെ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്താൽ മതി. ഒരു ഒരു നുള്ള ഉപ്പ് മതിയിട്ടോ ഇതിന്. അപ്പോൾ അത് രണ്ടും റെഡിയാണ്. ഇത് നമുക്ക് പനം ശർക്കരയാണ്, അല്ലെങ്കിൽ സാധാരണ ശർക്കര എടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് പൊടിച്ചോ ഇങ്ങനെ ചിരണ്ടിയോ വച്ചിരിക്കുന്നതാണിത്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ട് ആവശ്യമനുസരിച്ച്, നമുക്ക് ഇത് ഫുള്ള് എടുക്കണം എന്നില്ല, നമുക്ക് എത്ര ഉണ്ടാക്കണോ അതിനനുസരിച്ച്. ഞാനിവിടെ പറയുന്നത് മധുരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടറ്റോ പൂരി എന്നാണ് കുട്ടികളോട് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമനുസരിച്ച് ഇതെടുത്തിട്ട് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. നാട്ടിലെ മധുരക്കിഴങ്ങ് വേറൊരു കളറാണ് കേട്ടോ. ഇവിടെ കിട്ടുന്നത് ഈ കളറിലുള്ള മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് പുഴുങ്ങി കൊടുത്താലൊന്നും ചിലപ്പോൾ കുട്ടികൾ കഴിക്കണമെന്നില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ വളരെ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പം ഞാനിത് ഒരു ചെറിയ മധുരക്കിഴങ്ങായതുകൊണ്ട് ഇത് ഫുള്ളെടുക്കാൻ പോവാണ്. ബാക്കി നമുക്ക് ഇപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ ഹൽവ എന്ന് പറഞ്ഞ് നമുക്ക് കഴിക്കാൻ പറ്റും, അതൊരു വേറെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും എടുത്തു. ഇനി ഇത് നന്നായിട്ട് കുഴയ്ക്കണം. നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ഇതാ കൈ വെച്ച് തന്നെ നമുക്ക് കുഴച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ അല്ലെങ്കിൽ ഒരു മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും കുഴച്ചാൽ മതി. ഇപ്പം ഞാൻ എന്തായാലും ഇതൊക്കെ കൂടി മിക്സ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് കൈ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിലോട്ട് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർക്കുകയാണ്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഏലക്കാ പൊടി, പിന്നെ വേണമെങ്കിൽ ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. ഞാൻ ഉപ്പിട്ടിട്ടാണ് മധുരക്കിഴങ്ങ് പുഴുങ്ങിക്കൊണ്ട് ഇപ്പം ചേർക്കുന്നില്ല. ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്യണം. ഇപ്പം മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിരുന്നു, അതിൽ നിന്ന് എടുത്ത് കുറച്ചെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്കോ പൂരിക്കോ കുഴക്കണ പോലെ കുഴച്ച് വെക്കുക. ഓരോരുത്തരും ഓരോ ടൈപ്പിലാണ് കുഴക്കണത്, പൂരിക്കും ചപ്പാത്തിക്കും ആയിട്ട്. ഞാൻ ഒരുപോലെയാണ് കുഴക്കാറ് എല്ലാത്തിനും. അപ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയ പീസ് എടുക്കുക, എന്നിട്ട് നമുക്കിതൊന്ന് പരത്തണം. അപ്പോൾ ഇവിടെ ഞാൻ വളരെ ചെറിയ പൂരി ആണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിനി കുറച്ച് മിക്സിയും വയ്ക്കാം. ഇതുപോലെ പരത്തിയിട്ട് അതിനുശേഷം ഇതെങ്ങനെ മടക്കി മടക്കി എടുക്കുക. എന്നിട്ടൊന്ന് പതുക്കെ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ നമുക്ക് ബാലൻസ് ഉള്ള മാവ് ഇങ്ങനെ കിട്ടും. ഇത് മാറ്റി വെച്ച ശേഷം പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. പതുക്കെ അമർത്തിയാൽ മതി, കാരണം ഇതിൻ്റെ പെട്ടെന്ന് പൊട്ടി പുറത്ത് വരും. ഇതിൻ്റെ ഇത് നമ്മൾ പ്രത്യേകിച്ച് ഫ്രിഡ്ജിലും വച്ചിട്ടില്ല. ഒന്ന് ജസ്റ്റ് ഷേപ്പാക്കി എടുക്കുക, എന്നിട്ട് ഈ മൂന്ന് വരൽ വെച്ച് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക.
അപ്പൊ എല്ലായിടത്തേക്കും അത് ഫില്ലിംഗ് ആയിക്കോളും. ഇനി പതുക്കെ അധികം സൈസ് ആക്കണ്ട, ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഇത്രയും മതി, കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് ഇനി ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇവിടെ ഓയില് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതാ ഞാൻ ഇവിടെ പരത്തിയെടുത്തണ്ടല്ലേ, ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ പ്രസ് ചെയ്ത് മാത്രം കൊടുത്താൽ മതി, പരത്തണം എന്നില്ല. ചിലപ്പോൾ അത് പെട്ടെന്ന് പൊട്ടി പുറത്തേക്ക് വരും. ഇനി നമുക്കിതൊന്ന് ഓയില് ചൂടാവുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയ ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം കേട്ടോ. ഈ ഭാഗത്തിൽ കളർ ചേഞ്ച് ആവുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ശരിക്കും കുറച്ച് ചൂടാറിയ ശേഷം കഴിക്കണതാണ് കേട്ടോ, അതിൻ്റെതായ ഒരു ടേസ്റ്റ് കിട്ടണത്. ഇതുപോലെ നമുക്ക് അടുത്തിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ ഇത് പൊങ്ങി ഇതെങ്ങനെ വരും, നമ്മൾ പൂരി ഉണ്ടാക്കണ പോലെ തന്നെ. അങ്ങനെ നമ്മുടെ വളരെ ഈസിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയി കഴിഞ്ഞു. വളരെ ടേസ്റ്റാണ്. സാധാരണ ചൂടോടെ കഴിക്കുന്നതല്ലേ എല്ലാം ഫ്രൈ ചെയ്തത് ടേസ്റ്റ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടം തണുക്കുമ്പോൾ കഴിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ഈസി അല്ലേ? കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടാവും, എല്ലാവർക്കും വളരെ ഇഷ്ടാവും, നല്ല ഹെൽത്തിയുമാണല്ലോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.